വെൽക്കം ടു SK Vlogs 2020. നമ്മളിന്ന് തന്തൂർ ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. മൈക്രോവേവിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നോക്കുവാണെങ്കിൽ നന്നായിട്ട് ഇത് കുക്കായിട്ടുണ്ട്. നല്ല ക്രിസ്പി പോലെ ബൈറ്റും വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായിട്ടുണ്ട് കേട്ടോ, കണ്ടറിയാൻ പറ്റും. നമ്മൾ ഡിപ്പിലും കൂടി ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ വെജിറ്റബിളും വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിക്കൻ്റെ വാട്ടറിൽ തന്നെ നമ്മൾ സ്റ്റ്യൂവിൽ തന്നെ കുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി മീലാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. നമുക്കന്ന് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഈ മൈക്രോവേവ് നമുക്ക് ഗ്രില്ലിംഗ് ഓപ്ഷൻസ്, ഗ്രില്ലിംഗ് കൺവെൻഷൻ ആൻഡ് മൈക്രോ പവർ ഓപ്ഷനുള്ളതായിരിക്കണം. അപ്പം ഞാനൊരു 1 kg ചിക്കൻ പീസായിട്ട് കട്ട് ചെയ്തത് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് 1 ടീസ്പൂൺ സോൾട്ട് ഇടാം, 2 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, 2 ടീസ്പൂൺ ലൈം ജ്യൂസ്. ഇതിനെ നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ. അപ്പോൾ നമുക്ക് 1 by 1 ആയിട്ട് ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ മറിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 1 hour റെസ്റ്റിങ്ങിനായിട്ട് വയ്ക്കും. തന്തൂരി ചിക്കൻ്റെ സെക്കൻഡ് സ്റ്റേജിലുള്ള മറിനേഷൻ നമ്മൾ ചെയ്യാൻ പോകുന്നത് 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടീസ്പൂൺ കശ്മീരി ചില്ലി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചാട്ട് മസാല, 1 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ, 1.5 ടീസ്പൂൺ കസൂരി മേത്തി. കായിട്ട് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കേർഡ് യൂസ് ചെയ്യുമ്പോൾ തിക്കായിട്ടുള്ള അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പോർഷനാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മൾ റെഡ് കളർ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തന്തൂറിൻ്റെ കളർ വേണ്ടത് അതനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫേസിൽ മറിനേറ്റ് ചെയ്ത ചിക്കൻ 1 hour കഴിഞ്ഞു, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ 1 hour കൂടുതൽ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫേസിൻ്റെ മറിനേഷനിലേക്ക് ഡിപ്പ് ചെയ്യാൻ പോകണം 1 by 1. ഇനി നെക്സ്റ്റ് ഒരു 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രെയിൻ ഓയിലോ എന്താ വെച്ചാൽ നമുക്ക് ചേർക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ സെക്കൻഡ് സ്റ്റേജ് മാരിനേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഒരു മിനിമം 3 hours എങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തത് ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. തന്തൂരിന് നമ്മൾ ഗ്രീൻ ഡിപ്പാണ് ഏറ്റവും കൂടുതൽ ഫേവറബിളും അല്ലെങ്കിൽ നല്ല ഫേവറായിട്ട് വരുന്നത്. നമ്മൾ അതിന് വേണ്ടത് പുതിനയില, മല്ലിയില, പച്ചമുളക് 3 എണ്ണം, 3 ചെറുള്ളി, 3 ക്ലോവ് വെളുത്തുള്ളി, ജിഞ്ചറിൻ്റെ ചെറിയ പീസ്. ഇത് നമ്മൾ ഇത്തിരി കേർഡും സോൾട്ടും ചേർത്തിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാവരും മിക്സിയിലിട്ടിട്ടുണ്ട്. നമ്മളപ്പോൾ ഫൈനായിട്ട് വളരെ ക്രീമി ആയിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ലൈം ജ്യൂസ് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈര് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഗ്രീൻ ഡിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രില്ലിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമ്മൾ ഗ്രില്ലിൽ വെച്ചിട്ടുണ്ട്. മൈക്രോവേവ് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കോമ്പിനേഷൻ ചെയ്യാൻ പോകണം. കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ കണ്ടാൽ അറിയാൻ പറ്റും, മൈക്രോവേവ്സ് ഗ്രില്ലാണ്. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 3 വരികയാണ്. ആ 3 എന്ന് പറഞ്ഞാൽ മൈക്രോവേവ് പവറും ഒരു ഗ്രില്ലും കൺവെൻഷനും. എൻ്റെ കയ്യിൽ അത് ഓൾമോസ്റ്റ് ഒരു 4 വരെ ഉണ്ടാവും. 4 കഴിഞ്ഞാൽ പതുക്കെ അത് വാങ്ങി പോവും, നമ്മുടെ കൺവെൻഷൻ പോവും. പിന്നെ മൈക്രോവേവും ഗ്രില്ല് മാത്രം ഉണ്ടാവും 5th. പിന്നെ നെക്സ്റ്റ് കോമ്പിനേഷനിൽ മൈക്രോ പവർ പോവും. ഇപ്പം നമുക്ക് ഇത് മാത്രമാണ്. അപ്പം നേരത്തെ കണ്ട മൈക്രോ പവർ ഉള്ള സമയത്ത് നമ്മൾ സ്റ്റീൽ ടേബിളോ മെറ്റൽ പാത്രങ്ങളോ ഒന്നും വെക്കരുത്. കാരണം അത് സ്പാർക്ക് ഉണ്ടാക്കാനും പാത്രങ്ങൾ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റീൽ ടേബിളും വിത്ത് ട്രേ അതിൻ്റെ പേരിൽ, കാരണം അതിൻ്റെ ഡ്രിപ്പ് ഫാനോ ഉള്ളതിൻ്റെ പേരിൽ നമ്മളത് കൺവെൻഷൻ പ്ലസ് ഗ്രില്ല് മാത്രം ഉപയോഗിക്കുന്നത്. അത് നമുക്കൊരു 20 minutes ടൈം ഒരു സൈഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൈക്രോവേവ് 20 minutes കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ 10 minute കൂടി കുക്ക് ചെയ്യാം. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. രണ്ടാമതും ഒരു 10 minute കൂടി നമ്മൾ കുക്ക് ചെയ്യാൻ വയ്ക്കുകയാണ്. ഇപ്പോൾ നോക്കുവാൻ അറിയാൻ പറ്റും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മൈക്രോവേവ് തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടറിയാൻ പറ്റും
നന്നായിട്ട് അത് കുക്കായിട്ടുണ്ട്. ചിക്കൻ ഡ്രൈ ആയിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇത്തിരി ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമ്മൾ കഴിച്ചു നോക്കി ട്രൈ ചെയ്തു, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.